Welcome to pre-primary TTC class. Hilma Umar, psychologist. Korea level candidate. Last class la namme discuss cheyirunnad social emotional development, educational psychology. Idinekke oru vast area ne kurichittayirunnu. Appo ee class il namme inde last session le ittu veriyana. Rendu moonu developments um kuda paranju kaniyanal ningalde ee psychology paper ode avasanikkara. अब इन पर फस्ट टॉपिक लांग्वेज डेवलपमेंट एन और चाइल्ड लांग्वेज डेवलपमेंट संभव लांग्वेज डेवलपमेंट भाषा विकसन ई भाषा विकसन ऐसी प्राय नाम का और कुछ जन भाषा पढ़ी कुटी के जन आगे कम्यूणिकेटियान प्रक्रिया क्रईंग करची मात्र अब आरची मुखेन कुटी एंत लांग्वेज प्रकटक अद वी कुटी एंवरमेंट अल मदरों कुटी संसा अलग कम्यूणिकेटियां श्रमिक अब ए लांग्वेज डेवलपमेंट अगर नी टॉपिक मेन डिस्क अब फस्ट और इंफांट जन उड़े अलग बेबी बर्त समय वै क्रईंगूडा कुटी एंत नाम एनवेमेंट पेर्सीव एनवेमेंट पेर्सीव कुटी फस्ट और मूल दस क्रईंग अल पा उड़ा उ प्रक्रिया कुटी का लांग्वेज डेवलपमेंट लांग्वेज डेवलपमेंट नाम आ कुोड़ संसा समय आ कुटी कम अद लांग्वेज विकसन वे यूस फैक्टर्स अब लांग्वेज डेवलपमेंट और व्यक्ति अलग कुटीमें अवड़े प्रोसेस ना प्रोसेस लिसनिंग स्पीकिंग रीडिंग राइटिंग ई ना प्रोसेस अब लांग्वेज डेवलपमेंट वाले पक आय रीती डेवलप अब नमुक फस्ट स्टेज कुटी फस्ट वीक्स कुटी जनचु क्रईंग कुटी की अब एइट वीक्स कुटी संसा इले चौंड कुरे वेड्स ओर सौंडाणुक वोवल सौंड सौंडस कुटी मेक अब भाषा पर वोवल सौंड्स अलग कॉन्सनेंट सौंड्स नमक आल्फबेट कहें ए बी सी डी इन ओर कॉन्सनेंट सौंड्स ए सौंड बी सौंड अगले आ सौंड वोवल सौंड्स कूड़ी कुटी फस्ट टू वीक्स कई फस्ट लांग्वेज डेवलपमेंट 18 वीक्स कुटी ने मदरन ऐडेंटिफाई चलिए स्माइल कुछ डेली कंप परचय आलोर स्माइल का नामिंगोड़ स्पीकरुसिंग कुरे वागो कुरे आक्षनस सौंडसूँ अगर वन वह और 18 वीक्स क्वेंटी फोर वीक्स अलग वण टू मंस कू और ई मंस कहना फोर मंत अब कुटी कहत समय कहने कुटी और सौंड कौंडा की बा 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 मा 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 का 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 अगर कंटिन्यूएशन आ वर्बिने इंगे पर नाम बैबलिंग सौंड अब कुटी और फोर मंत टू सिक्स मंत आवे बैबलिंग सौंड कुटी जन समय कहूंग सौंड सौंड प्रड्यूसू पक्षे आरुमास कुटी के कुछ विकसन वे आ समत बैबलिंग सौंड अगर ई सौंडे कुटी ओरों पर अलग कुटी ऐडेंटिफाई ऑब्जेक्टिने ऐडेंटिफाई अदर कई ऑफ लांग्वेज डेवलपमेंट कुटी कम्यूनिकेट अब कुटी की
പറയാനേ അറിയില്ല. അപ്പൊ കുട്ടി എന്താ ചെയ്യാ, മുട്ടുകുത്തി ക്രോൾ ചെയ്ത് പോയിട്ട് ആ മദറിന്റെ മാക്സി പിടിച്ചു വലിക്കുക, അല്ലെങ്കിൽ ഡ്രസ് പിടിച്ചു വലിക്കുക, എന്തെങ്കിലും കുട്ടീനെ നമ്മൾ എടുക്കണം. അപ്പൊ കുട്ടി ആ ആക്ഷനിലൂടെ കാണിക്കുകയാണ് എന്ത് എന്നെ എടുക്കണം എന്നുള്ളത് ആ കുട്ടി. അപ്പൊ അങ്ങനെയൊക്കെ ഒബ്ജക്ട് ഇവന്റ്സ് മുഖേനയൊക്കെ കുട്ടി എന്ത് ചെയ്യാൻ ശ്രമിക്കും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അപ്പൊ അതിലൂടെയൊക്കെയാണ് ഈ ഒരു ലാംഗ്വേജ് ഡെവലപ്മെന്റ് സംഭവിക്കുന്നത്. അപ്പൊ ഈ ലാംഗ്വേജ് ഡെവലപ്മെന്റ് സംഭവിക്കുമ്പോൾ ഇപ്പം നമ്മൾ പറയും, നമ്മൾ നല്ലോണം സംസാരിക്കുന്ന പാരന്റ് ആണെന്നുണ്ടെങ്കിൽ കുട്ടി നല്ലോണം സംസാരിക്കുന്ന പ്രകൃതക്കാരനായിരിക്കും. ഒട്ടും ഇല്ലാത്ത പാരന്റ് ആണെന്നുണ്ടെങ്കിൽ കുട്ടി എന്തില്ല, ഓവറായിട്ട് സംസാരിക്കത്തില്ല. കുട്ടിയും അതുപോലെ ഒരു എന്ത് ചോദിച്ചതിന് മാത്രം മറുപടി പറയുക, അങ്ങനെയുള്ള ഒരു ടൈപ്പ് ഓഫ് ഇൻട്രോവേർട്ട് ക്യാരക്ടറായിട്ടാണ് കുട്ടി മാറും. അപ്പം നമ്മൾ അങ്ങോട്ട് എത്രത്തോളം സംസാരിക്കുന്നു, അല്ലെങ്കിൽ കുട്ടിക്ക് ഇപ്പം നമ്മളിങ്ങനെ ഈ കഥ പറഞ്ഞു കൊടുക്കുക, അതുപോലെ പോയം ചൊല്ലിക്കൊടുക്കുക, അപ്പൊ അമ്മമാരൊക്കെ ആണെങ്കിൽ കുട്ടീനെ താരാട്ടാക്കാൻ വേണ്ടിട്ട് പാട്ടൊക്കെ പാടിക്കൊടുക്കുമല്ലോ. അപ്പൊ അതൊക്കെ അവർ എന്താ ചെയ്യണത്, ലിസൺ ചെയ്യാണ്. അവർക്ക് ലിസണിങ്ങിലൂടെ മാത്രമാണ് അവരെന്ത് ചെയ്യുന്നുള്ളൂ, ഒരു ലാംഗ്വേജ് ഡെവലപ്മെന്റ് ചെയ്യുന്നുള്ളൂ. അപ്പൊ ഫസ്റ്റ് അവരിതൊക്കെ കേൾക്കുകയാണ്, കേട്ടിട്ട് അതൊക്കെ അവരുടെ മൈൻഡിൽ ഇങ്ങനെ പതിയാണ്, ആ പതിഞ്ഞ കാര്യങ്ങൾ സ്പീക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പൊ സ്പീക്കിങ്ങിനൊക്കെ 1.5-2 years ഒക്കെ ആവണം കുട്ടി മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു സെന്റൻസ് പറയണമെങ്കിൽ. ഇപ്പൊ ഒരു വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ പാല് കുടിക്കണം എന്നുള്ളതിന് കുട്ടി എന്താ പറയാ, മിഞ്ഞ മിഞ്ഞ അങ്ങനെയൊക്കെ പറയുള്ളൂ, അല്ലാതെ എനിക്ക് പാല് കുടിക്കണം അങ്ങനെ പറയൂല, മിഞ്ഞ മിഞ്ഞ അപ്പൊ അങ്ങനെയൊക്കെ പറയാ. പിന്നെ ഉമ്മാനെ അമ്മച്ചി അങ്ങനെയൊന്നും വിളിക്കൂല, ഉമ്മ ഉമ്മ, അല്ലെങ്കിൽ ബോള്, അവിടെ ഒരു ബോള് കണ്ടുകഴിഞ്ഞാൽ ബോള് ബോള് ആ ബോള് ബോൾ അങ്ങനെ പറയുള്ളൂ. അതായത് ഗ്രാമേഴ്സ് ഒന്നും ഉണ്ടാവില്ല അവരുടെ വാക്കിൽ, അവർ പറയുന്ന സെന്റൻസിൽ എന്താണ് വൺ ഇയർ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലും ഗ്രാമേഴ്സ് ഒന്നും ഉണ്ടാവില്ല, എന്നാൽ അവർ പറയുന്ന ആ ഒരു വാക്ക് മീനിങ് ഫുൾ ആയിട്ടുള്ള സെന്റൻസ് ആക്കിയിട്ട് നമുക്ക് കിട്ടും, മനസ്സിലാക്കാൻ കഴിയും, അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പം ആ അത്തരം കാര്യങ്ങളിലൂടെയാണ് ഈ ലാംഗ്വേജ് ഡെവലപ്മെന്റ് ഒരു കുട്ടിക്ക് എന്ത് ചെയ്യുന്നത്, സംഭവിക്കുന്നത്. അപ്പം അതിൻ്റെ ഡിഫറെൻറ്റ് പ്രക്രിയാസ് തന്നെ നിങ്ങളുടെ ആ ടെക്സ്റ്റിൽ പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന ഏജിൽ ഇത്ര വീക്സ് ആകുമ്പോൾ ആദ്യം കൂയിങ് സൗണ്ടാണ് ഉണ്ടാക്കുക, പിന്നെ ബാബ്ലിങ് സൗണ്ടാണ്, പിന്നെ ഗ്രാമേഴ്സ് ഒന്നും ഇല്ലാത്ത വേർഡ് മീനിങ് ഫുൾ ആയിട്ടുള്ള വേർഡ്സ് പറയുക, പിന്നെ കുറച്ച് വെക്കാബുലറീസ് ഒക്കെ ആഡ് ചെയ്തിട്ട് പറയുക. അപ്പം നമ്മൾ കഥയൊക്കെ പറഞ്ഞെടുക്കുമ്പോൾ ഇവർ ഇങ്ങനെ കേട്ടിരിക്കും, മറ്റേ പൂച്ച വന്നു എല്ലേ പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന ഒരു എക്സ്പ്രഷൻ ചേഞ്ചസ് ഉണ്ട്, അതന്നെ അവരെന്താ ആ നമ്മൾ പറയുന്ന സംഭവത്തിന് അവർ നല്ല വ്യക്തമായിട്ട് ലിസൺ ചെയ്യാണ്. അപ്പൊ ചില പാരൻസിനൊക്കെ കണ്ടില്ലേ, ഭയങ്കര കർക്കശക്കാരായിട്ട് സംസാരിക്കുന്ന പാരൻസ് ഉണ്ടാവും, അവരുടെ കുട്ടികളെ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ട്, അവർ സംസാരിക്കുമ്പോൾ ഈ ഒരു കർക്കശം എന്ന് പറയുന്ന ഒരു സ്വഭാവം അവരുടെ സംസാരത്തിൽ വരും. കാരണം ഈ പാരൻസ് സംസാരിക്കുന്നത് കേട്ടും ഗ്രഹിച്ചിട്ടുമാണ് ഈ കുട്ടികൾ എന്ത് ചെയ്യുന്നത്, ഇത് കേട്ടു മനസ്സിലാക്കി സ്പീക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ലിസണിങ് ആൻഡ് ഒബ്സർവിങ് കപ്പാസിറ്റി ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാണ് അവിടെ ഡെവലപ്പ് ചെയ്യാണ്, നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഈ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിൽ സംഭവിക്കുന്നത്. കാരണം ഈ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കേൾക്കുന്ന കാര്യങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്, അപ്പം അതെന്താണ് മെമ്മറി ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു പ്രക്രിയ കൂടെ അവിടെ നടക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഈ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിൽ പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ കുട്ടിയുടെ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് നടക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ടോപ്പിക്ക് പറയാനുള്ളത് കോഗ്നിറ്റീവ് ഡെവലപ്മെൻ്റ് ആണ്. എന്താണ് കോഗ്നിറ്റീവ് ഡെവലപ്മെൻ്റ്? കോഗ്നിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ഇൻറ്റേർണൽ മെൻ്റൽ പ്രോസസ്സ്, നമ്മളുടെ യുക്തപരമായിട്ടുള്ള ചിന്താരീതി, നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ ഓർത്തെടുക്കുന്നത്, നമ്മൾ മറന്നു പോകുന്നത്, നമ്മളൊരു പ്രശ്നത്തിന് പരിഹാരം കാണുന്നത്, ഒരു തീരുമാനം എടുക്കുന്നത് ഒക്കെ എവിടുന്നാണ്, നമ്മൾ കോഗ്നിഷൻ വഴിയാണ്. എന്താണ് ഈ കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ്? കോഗ്നിഷൻ എന്ന് പറഞ്ഞാൽ തിങ്കിങ് പ്രോസസ്സ്, നമ്മളുടെ ചിന്തിക്കുന്ന രീതികളും അതിൻ്റെ പ്രക്രിയകളും, അതിലൂടെ എങ്ങനെയാണ് നമുക്ക് വികസനം വരുന്നത്. അതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് നമ്മളുടെ ലാംഗ്വേജ്. കാരണം നമ്മൾക്ക് ചെറിയ കുട്ടികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കാണുമ്പോൾ തന്നെ എല്ലാം മനസ്സിലാക്കാനും എല്ലാം അറിയാനൊന്നും കഴിയത്തില്ല. അവരെന്താ ചെയ്യുന്നത്, ഓരോ കാര്യങ്ങൾ തൊട്ടും പിടിച്ചും മനസ്സിലാക്കിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, അതിൻ്റെ മൈൻഡിലേക്ക് കയറ്റുന്നത്. അപ്പം ഒരു തേങ്ങ കൊടുത്തിട്ട് ഇത് തേങ്ങയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല,
പക്ഷെ അവരതെടുത്ത് കളിക്കുമ്പോൾ അവർ ചിലപ്പോൾ അവരുടേതായ ഭാഷ, ഇപ്പൊ തേങ്ങക്ക് പൊതുവെ കുട്ടികൾ പറയുന്നൊരു ഞാൻ കേട്ടൊരു കാര്യം ഞാഞ്ഞ ഞാഞ്ഞ എന്നൊക്കെ പറയും. അപ്പൊ ഞാഞ്ഞ എന്ന് പറഞ്ഞാൽ തേങ്ങയാണെന്ന് അവർ പതിയണത് എവിടെയാണ്? അത് കണ്ടിട്ടും തൊട്ടിട്ടും ഒക്കെ അവർ മനസ്സിലാക്കാണ്. അപ്പൊ ത്രൂ ആ ഒരു പ്രോസസ്സിലൂടെ, ത്രൂ ദ സെൻസിങ് ആ ഒരു പ്രോസസ്സിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ഈ കുട്ടിക്ക് കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ്സ് നടക്കുന്നത്. ഈ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് ഹയർ ഓർഡർ തിങ്കിങ് വരുന്നുണ്ട്, ലോവർ ഓർഡർ തിങ്കിങ് വരുന്നുണ്ട്. ഇപ്പം കുട്ടിക്ക് ഒരു കാര്യം കാട്ടിക്കൊടുത്തു, രണ്ട് രണ്ടര വയസ്സുള്ള ഒരു കുട്ടിക്ക് ഒരു സംഭവം കണ്ടാൽ അത് വടിയാണോ സ്പൂണാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ കുട്ടികളെ ചിന്തിക്കുന്നത് എന്ത് വെച്ചിട്ടാണ്, എന്തിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ്? നമ്മളുടെ കോഗ്നിഷൻ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്. അപ്പം ഈ ഒരു കോഗ്നിറ്റീവിൽ കുട്ടികൾക്ക് വരുന്ന ഒരു ചിന്തയാണ് എന്ത്, എൻ്റെതാണ്, അത് എൻ്റെ മാത്രമാണ്, എൻ്റെ മാത്രം ഉമ്മയാണ്, എൻ്റെ മാത്രം കാക്കയാണ്, അല്ലെ എൻ്റെ മാത്രം ഉപ്പയാണ്, ആ ടോയ് എൻ്റെതാണ്. അപ്പം അത് എൻ്റേത് എന്നുള്ള ആ ഒരു രീതി അവിടെ വരുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ തിങ്കിങ് പാറ്റേണാവുന്നത്. ചെറിയ കുട്ടികളിൽ ഒരു ഈഗോസെൻട്രിക് ആയിട്ടുള്ള ഒരു തിങ്കിങ് ഉണ്ട്, പക്ഷെ അവർക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, അബ്സ്ട്രാക്ട് ചെയ്തിട്ട് അവർക്ക് പറയാൻ പറ്റില്ല. അവരൊരിക്കലും ഒരു കമ്പ്യൂട്ടറിനെ വിശദീകരിച്ചിട്ട് പറയാൻ, ഹോണസ്റ്റി ആയിട്ട് വിശദീകരിച്ചിട്ട് പറയാനുള്ള കഴിവ് ഒരു കുട്ടിക്കില്ല. ആ കുട്ടി അതിങ്ങനെ വളർത്തിക്കൊണ്ട് വരികയാണ്. വളർത്തിക്കൊണ്ട് വരുമ്പോഴാണ് ആ ഒരു കോഗ്നിറ്റീവ് ഡെവലപ്മെൻ്റ് അവിടെ ഉണ്ടാവുന്നത്, കംപ്ലീറ്റ് ആവുന്നത്. അതുവരെ അത് ഇൻകംപ്ലീറ്റ് ആണ്, അതങ്ങനെ ഫങ്ഷനിങ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം കുട്ടി ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ സെൻസ് ചെയ്തിട്ടും അതിന് തൊട്ടിട്ടും അറിഞ്ഞിട്ടും ഭയങ്കര ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. അപ്പം പണ്ട് ചോദിച്ച മാതിരി മുട്ടയാണോ കോഴിയാണോ ഉണ്ടാവുക ഫസ്റ്റ്, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ അവർ ചോദിക്കും. അപ്പം നമ്മൾ ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പം കുട്ടീനെ അവോയ്ഡ് ചെയ്യുക അല്ലെങ്കിൽ നെഗ്ലക്റ്റ് ചെയ്യുക, ദേഷ്യപ്പെട്ട് പറഞ്ഞേക്കല്ല വേണ്ടത്. നമ്മളതിനെ കുട്ടികളായിട്ടുള്ള രീതിയിൽ നമ്മളതിനെ അപ്രോച്ച് ചെയ്യാൻ ശ്രമിക്കണം. കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടാവുക, അല്ലെങ്കിൽ ആകാശത്ത് ഫസ്റ്റ് ആകാശം വന്നിട്ടാണോ മഴ പെയ്താലും, മഴ ഉണ്ടായതുകൊണ്ടാണോ ആകാശത്തിൽ മേഘം വന്ന, അങ്ങനെയൊക്കെയുള്ള കുറേ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പം നമ്മളോട് കുട്ടികൾ ചോദിച്ചു ആദ്യം നമ്മൾ തലയിൽ എപ്പോഴാണ് മുടി ഉണ്ടായത്. ഇപ്പം കുഞ്ഞുകുട്ടികളാകുമ്പോൾ അവർ പല സംശയങ്ങളുണ്ടാകും. അപ്പം അവരുടെ സംശയങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യുക എന്നുള്ളതാണ് ഏക മാർഗം, മറുപടി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ല പരിഹാര മാർഗം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു മാർഗത്തിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, മുന്നോട്ട് പോകാനും നോക്കുക. അപ്പോഴാണ് ആ കുട്ടിയിൽ ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യാനും നല്ലൊരു റീസണബിൾ മെമ്മറി ഉണ്ടാവാനൊക്കെ സഹായിക്കുന്നത്. അതൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മളുടെ കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് അവിടെ കംപ്ലീറ്റ് ആയി എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്ത്, നമ്മുടെ എൻവിറോൺമെൻറ്റ് എന്ന് പറയുന്നത്. ഈ എൻവിറോൺമെൻറ്റിൽ നമുക്ക് കിട്ടുന്ന ഫാമിലീസിൻ്റെ കുറേ ഇൻഫോർമേഷൻസ്, ടീച്ചേഴ്സിൻ്റെ ഇൻഫോർമേഷൻസ്, നമ്മുടെ ഫ്രണ്ട്സിൻ്റെത് ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, സ്വരുക്കൂട്ടി നമ്മൾ നമ്മളുടെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. ആവശ്യം വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്കൊരു സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ അതിനെടുത്ത് ഉപയോഗിക്കുന്നത്, അല്ലാത്ത സമയത്തൊന്നും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, എപ്പോഴും ഇത്തരം കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യുന്നില്ല. അപ്പം ഒരു കുട്ടീനെ സംബന്ധിച്ച് ആ കുട്ടിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല കളറുള്ള മനസ്സിൽ പതിയുന്ന ഒരു സംഭവത്തിൽ കാണുമ്പോൾ അത് എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി കുട്ടികൾക്കല്ല വലിയ കാര്യം ഉണ്ടാകും. അപ്പോൾ അതിനെ അറിഞ്ഞ് മനസ്സിലാക്കിയാൽ ഇതാണ് എന്നുള്ളത് അവർ ചെറുതായിട്ടേ പറയുള്ളൂ, ഇത് അതാണ് ഇതിൻ്റെതാണ്, അല്ലാതെ അത് അവിടുത്തെ ഞാൻ കൊണ്ടുവന്നിട്ട് എൻ്റേതാണ് അങ്ങനെ അവർക്ക് അബ്സ്ട്രാക്ട് ചെയ്ത് പറയാനുള്ള കഴിവ് കുട്ടികൾക്കില്ല. അപ്പോൾ ഫസ്റ്റ് കുട്ടികളിൽ ഒരു മെച്ചൂരിറ്റി അല്ലെങ്കിൽ ഒരു കോഗ്നിഷൻ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 ഇയേഴ്സ് മുതലാണ്. 2 ഇയേഴ്സ് മുതൽ ഒരു 5 to 6 ഇയേഴ്സ് വരെ ഒരു കുട്ടിയുടെ കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് കറക്റ്റായിട്ട് നടക്കണം. അങ്ങനെ ഫങ്ഷൻ ചെയ്താൽ മാത്രമാണ് കുട്ടിക്ക് ആവശ്യത്തിനുള്ള ഇൻ്റലിജൻസും ഇമോഷണൽ ഡെവലപ്മെൻറ്റും ഫിസിക്കൽ ഗ്രോത്തും ഒക്കെ എന്ത് ചെയ്യുള്ളൂ, കുട്ടികൾക്ക് നന്നായിട്ട് നടക്കുള്ളൂ കുട്ടികളുടെ കാര്യത്തിൽ. അപ്പം ഇത്രയാണ് കോഗ്നിറ്റീവ് ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് പറയാനുള്ളത് ഇതിൽ റോൾ ഓഫ് ടീച്ചേഴ്സ് ആൻഡ് പാരൻസ് എന്താണെന്നാണ്, കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് കുട്ടികളെ കമ്പയർ ചെയ്യാതിരിക്കുക. കാരണം എൻ്റെ കുട്ടി ഇതൊന്നും പറയുന്നില്ല, മറ്റേ അപ്പുറത്തുള്ള കുട്ടി അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അത്തരം കമ്പാരിസൺസ് നമ്മൾ ഒഴിവാക്കുക. പിന്നെ ടീച്ചേഴ്സിനോടാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് കുട്ടികൾക്ക് നല്ല നല്ല സ്റ്റോറീസൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അതിൽ നിന്ന് അവരടുത്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അതായത് ഇപ്പോൾ ആനൻ്റെയും മൊയിലിൻ്റെയും കഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആമയുടെയും മൊയിലിൻ്റെയും കഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആമ എന്തായിരുന്നു, അല്ലെങ്കിൽ മൊയിൽ, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഒരുപാട് ക്വസ്റ്റ്യൻസ് കുട്ടികളെടുത്ത് ചോദിക്കുക.
അപ്പൊ അവരെന്താണ് ചിന്തിക്കുകയാണ്, കഥ പറഞ്ഞ് ലിസൺ ചെയ്തതിന് അവർ ചിന്തിച്ചു നോക്കുകയാണ്. മെമ്മറി പവർ ആണ് ഇമ്പ്രൂവ് ചെയ്യണം. ഈ മെമ്മറി ഏതിൽ പെട്ടതാണ്? ഈ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിൽ പെട്ടതാണ്. അപ്പൊ അത്തരം ക്വസ്റ്റ്യൻ ഒരു പ്രക്രിയ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ കുട്ടികൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് കറക്റ്റായിട്ട് നല്ല രീതിയിൽ ആശയവിനിമയം ചെയ്തിട്ട് അവർക്ക് എന്ത് ചെയ്യാം, ആൻസർ കൊടുക്കാൻ ശ്രമിക്കുക. അതെന്താണ്, നമ്മളെപ്പോഴും പാരൻ്റായാലും കുട്ടികളായാലും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ എൻവിറോൺമെൻറ്റിൽ നിന്ന് കുട്ടികൾക്ക് കിട്ടേണ്ട നല്ല നല്ല കാര്യങ്ങൾ കുട്ടിയിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ മോട്ടോർ ഡെവലപ്മെൻ്റ് ആവാം, പ്ലേയിങ് ആവാം, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഒരു റോൾ ഓഫ് ടീച്ചർ ആൻഡ് പാരൻസിൻ്റെ കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പം താങ്ക് യു.